Any car part of moments while shooting this movie? Because ella departmentilum yan ellavarkum torture koduthittanu work cheyidittullathu. How you feed your pet with idli and chutney? As of now I don't have a pet, so ആക്ച്വലി കർണാടകയില് ഇവരെല്ലാരും സിംപിൾ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത്. സോ ഇവരെവിടെയും പടത്തിൽ അത് വെച്ചിട്ടില്ല ആ ടാഗ്. ആരും ഒരു ഞാനൊരു മോശപ്പടം ചെയ്യണമെന്ന് പറഞ്ഞ ആരും ചെയ്യത്തില്ല. മോശപ്പടം പിന്നെ ഒരു നല്ല പടം എന്ന് പറയുന്നതിനേക്കാളും ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട പടം, ഓഡിയൻസിന് ഇഷ്ടപ്പെടാത്ത പടം എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ആക്ഷൻ തോന്നുന്നുണ്ട്. നമസ്കാരം, 777 ചാർലി ആ സിനിമയാണ് ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ. നമ്മളതിൻ്റെ ട്രെയിലർ കണ്ടു, ഒരുപാട് ആളുകൾ ഏ ഇത് എവിടുന്ന ഈ പപ്പി, ഓ ആരാ ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ശ്രദ്ധിച്ചു. അപ്പോൾ അതിൽ നായകനെ നമുക്ക് പരിചയമുണ്ട്, രക്ഷിത് ഷെട്ടി. ഹലോ. പിന്നെ കിരൺ രാജ്, കിരൺ രാജ് ആണ് നമ്മുടെ സിനിമയുടെ ഡയറക്ടർ. കിരൺ രാജിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കാരണം ആൾ മലയാളിയാണ്, കാസർഗോഡുകാരനാണ്. ശരിക്കും ഈ ചാർലീസ് ട്രെയിലർ, മൂവി ട്രെയിലർ, ആക്ച്വലി ദാറ്റ് ട്രെയിലർ ഇസ് സംതിങ് റിലേറ്റഡ് ടു ഫീലിംഗ്. വി ക്യാൻ ഫെൽ ദ ട്രെയിലർ. ഹൗ യു കെയിം ടു ദാറ്റ് സ്റ്റോറി ഓഫ് ധർമ്മ ആൻഡ് ചാർലി? I think he came with the story. This was during Kirik Party release. And you know, we were in a success party, and that day he came and told me you know, a story in probably like 5-10 minutes. He just finished it, and I was like, this is a very nice film. And probably after Kirik Party, we knew the Kirik Party was always already a success. Yes. So we knew that, you know, we'll make money, Parava Studios can produce one more film, and you know, you come up with the complete script and we'll produce it. So at that time there was a different actor in his mind. Because I was busy with another film, I had different plans that time. After that, probably within 3-4 months, so everything was ready, and you know, they were supposed to go on floor. When I was supposed to shoot some other film, they were supposed to go on floor. For some reason, that actor backed off in the last moment because there was a lot of preparation and his dates were not matching. So finally, we decided, I asked him that, you know, if he's not there, then probably I can play it. And he's like, he was happy. And I had already started shooting for the other film. So, and that film was a like, you know, very big scale film. So after every schedule, we had a huge gap before we start a new schedule, because there are huge sets which are supposed to be erected and all. So during that gap, we thought we'll shoot this. So we actually finished the first half of 777 Charlie in this gaps. Okay. So by the time I finished that film and that film got released, we had finished the first half shooting of 777 Charlie, but then the pandemic started. Yes. So in between the pandemic, we shot the second half. Oh, I see. You are always come up with some different stories and different ideas in Kannada cinema mainly, because as Malayalis, we always seen Kannada movies as a mass, a very big kind of movies from Kannada. You came up with a subjective and very emotional kind of movies. And how you choose those kind of movies from a Kannada industry? And from the beginning, I wanted to be a part as an actor. I wanted to be a part of you know, these kind of films. You know, which goes with my mindset, because I knew that if I do a very, you know, commercial film, I won't enjoy the work as well as I won't, because it doesn't, first of all, I don't enjoy watching it. So when you don't enjoy watching it, and I never came here to be a star or something like that. I wanted to be an actor. So I started writing and directing also. That is because nobody else were writing the kind of subjects I wanted to be a part of as an actor. So that's how I started, but you know, luckily it worked out well. You know, people there supported me, although, you know, they were not initially, they were not used to that kind of films, but you know, as time went forward, they started supporting me, and you know, gave me a good market now. Okay, ഇതിപ്പോ ആദ്യത്തെ സിനിമയാണല്ലോ, ആദ്യത്തെ ഫീച്ചർ ഫിലിം. അപ്പോ ഈ ഒരു സിനിമ കന്നഡയിൽ എടുക്കാം, കന്നഡ ഭാഷയിൽ എടുക്കാം, അങ്ങനെ ഫിക്സ് ചെയ്ത് എന്തുകൊണ്ടാണ്? കന്നഡ ആണോ പഠിച്ചത്? തീർച്ചയായിട്ടും ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന മലയാളമാണ്, പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കന്നഡ സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് കന്നഡ സ്കൂളിലാണ് പോയി പഠിച്ചിരിക്കുന്നത്. സോ എനിക്ക് കന്നഡയാണ് എനിക്ക് എഴുതാനും വായിക്കാനും സംസാരിക്കാനും ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ്. ഓക്കെ, മലയാളം എനിക്ക് സംസാരിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, അത് കാസർഗോഡ് മലയാളം. സോ എൻ്റെ ഒരു ആദ്യത്തെ സിനിമ
ആ കഥ ഞാൻ ഓൺ സ്ക്രീനിൽ കൊണ്ടുവരുമ്പോൾ എനിക്ക് കൂടുതൽ ഹോൾഡ് ഉള്ള ഒരു ലാംഗ്വേജിൽ ചെയ്താലേ എനിക്ക് അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് കന്നഡയായിരുന്നു. റിയൽ നെയിം ഓഫ് ദ പപ്പി ഈസ് ചാർലി, റൈറ്റ്? ആൻഡ് മൂവി നെയിം ഈസ് ഓൾസോ ചാർലി. ഹൗ ഇറ്റ് കെയിം ആസ് സെയിം? നമ്മൾ ഒരു ട്രെയിൻ ഡോഗിനെ എടുത്ത് പടത്തിന് യൂസ് ചെയ്തിട്ടില്ല. ചെറിയ പപ്പി ഉണ്ടാകുമ്പോഴാണ് വാങ്ങിച്ചിട്ട് അതിന് ട്രെയിൻ ചെയ്ത് ഷൂട്ട് ചെയ്ത് അങ്ങനെയാണ്. അപ്പൊ ആദ്യ പപ്പി വാങ്ങിച്ചപ്പോൾ നമ്മൾ ചാർലി എന്ന് പേരിട്ടു. അപ്പൊ ഷൂട്ടിംഗ് സ്പോട്ടിലൊക്കെ എല്ലാത്തിനും ഈസി ആവും. ചാർലി എന്ന് പറയുമ്പോ ഇത് മാത്രമേ വരുന്നുള്ളൂ. എനിക്ക് ലാബ്രഡോർ പപ്പി വേണമായിരുന്നു. സോ ആ ടൈമിൽ ഞാൻ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് എന്റെ ഫ്രണ്ട്സോടും അവരവരോടൊക്കെ എല്ലാം പറഞ്ഞ് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിരുന്നു പപ്പിയുടെ. പക്ഷെ എനിക്കൊരു എന്റെ മൈൻഡിൽ ഒരു ഫേസ് ഉണ്ടായിരുന്നു, ചാർലിയുടെ ഫേസ്. അതിന്റെ കണ്ണുകളൊക്കെ ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ടുണ്ടാവണം. എല്ലാ എമോഷൻസ് പെട്ടെന്ന് അത് റിയാക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവണം എന്ന് പറയുന്ന രീതിയിൽ ഞാൻ അതിൽ കുറച്ച് സ്പെസിഫിക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോ ആ പ്രോസസ്സിലാണ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ ആരോ ഒരു കൂട്ടുകാരന് ഒരു പപ്പി അഡോപ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അത് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയതുകൊണ്ട് വീടൊക്കെ മെസ് ചെയ്ത് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല അതിന്റെ ടോർച്ചർ. സോ അവര് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട്. സോ തനിക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ഓക്കെ ആയാലും വാങ്ങിച്ചു വന്നു. അപ്പൊ അവരങ്ങനെ വിളിച്ചോണ്ട് വരുമ്പോ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചാർലിനെ അപ്പൊ കാണുന്നത്. അപ്പോഴാണ് ഞാൻ ഇതുവരെ തേടിക്കൊണ്ടുണ്ടായിരുന്ന ചാർലി ഇതാണെന്ന് എനിക്ക് തോന്നി. സോ അങ്ങനെ അവള് കിട്ടി. പിന്നെ ദ ഹോൾ മൂവി ഇസ് അബൌട്ട് ചാർലി ആൻഡ് ധർമ്മ. സോ ധർമ്മന്റെ ലൈഫിൽ ചാർലി വന്നിട്ട് എങ്ങനെയാണ് അവന്റെ ലൈഫിനെ മാറ്റുന്ന പറയുന്നതാണ് കഥ. കഥാനായകൻ നായികി എല്ലാം ചാർലിയാണ്. അതുകൊണ്ട് ചാർലി എന്ന് പറയുന്ന ടൈറ്റിൽ. ചാർലി എന്ന് പറയുന്ന കാരണം പെൺകുട്ടിയല്ലേ പപ്പി, ഗേൾ? നോ, വൈ ചാർലി നെയിം? അത് I think you have to watch the film. Yes. Okay. Suspense. But I think there are a few things which you should enjoy in the film. It comes in the sequence that, you know, why Charlie? Oh, yes. Actually, pet lovers are not, you know. When I started this film, I was not, you know, too attached to dogs because okay. I had two dogs as a kid. Mm-hmm. And then once I lost them, I was not too much of, you know, I didn't get too emotional about dogs. You know, this film actually changed me. The whole course of the film, I started, there is a bonding which happened with Charlie, obviously. Okay. And so, yeah. How you feed your pet? With idli and chutney? As of now, I don't have a pet, so. Okay. And so, ഞാൻ ചെറുപ്പം മുതലേ എന്റെ വീട്ടിൽ പട്ടിന് ഇല്ലാത്ത ഒരു ദിവസം എനിക്ക് ഓർമ്മയില്ല. സോ എന്റെ അമ്മക്ക് ഈ പട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പൊ ആ ഒരു എൻവയറോൺമെന്റിൽ വളർന്നു വന്നതുകൊണ്ട് എനിക്ക് ഒരു സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉണ്ട് ഡോഗ്സുമായിട്ട്. അപ്പൊ ഒരു എന്താ പറയാ, ഒരു ഡെബ്യൂ മൂവി എങ്ങനെയുള്ള ഒരു സബ്ജക്ട് ചൂസ് ചെയ്യാന്ന് പറയുമ്പോ എനിക്ക് ഇതിനേക്കാൾ ഒരു വേറെ ഒരു ബെസ്റ്റ് സബ്ജക്ട് എനിക്ക് കിട്ടി. ഈ യൂട്യൂബിൽ കുറെ കമന്റ്സ് ഇങ്ങനെ നോക്കി. ഐ ഹാവ് ഗോൺ ത്രൂ സം കമന്റ്സ് ഫ്രം യൂട്യൂബ് ആൻഡ് മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ സെഡ് ദാറ്റ് ഓ ഹി കോൾ ഹിം ഷീ ആൻഡ് ദേ ലവ് ദാറ്റ് പപ്പി സോ മച്ച്. സോ ഇറ്റ് വിൽ ബി എ ഗ്രേറ്റ് മൂവി. സോ മെനി പെറ്റ് ലവേഴ്സ് ആർ കമന്റിംഗ് അണ്ടർ യുവർ ട്രെയിലേഴ്സ് ആൻഡ് മേക്കിംഗ് വീഡിയോ. So, it will be a feast for pet lovers. It will definitely be a feast for pet lovers. Okay. Even if you are not a pet lover, you will go and adopt a dog after watching the film. Oh, yeah. Really? I had a puppy. She always eat vegetable things. Thakkali, dosha. Better than enki ee idli chutney karyam kandappo. Oh, my puppy was also like that. And Mane factory, galate. Idli cigarette beer. Idli cigarette beer. That's the lifeline or... some Dharma, words of Dharma. And how you two people can describe some words about your life? Right now, എനിക്ക് സിനിമ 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 ഇത് മാത്രമേ ഉള്ളൂ എന്റെ ലൈഫ് ഇപ്പൊ. Don't say that answer, okay? Writing, cinema, acting, and then probably spirituality. Spirituality? Yeah, actually, in what kind of spirituality? You are more to God or more to some kind of... Everything is spiritual for me. In terms of, I give... 90% of my time to cinema. Okay. So I find spirituality here also in my work. And also life. Okay. You people are so simple. How that happens? Because you are a major star in Kannada. അതുകൊണ്ടാണ് ഇവരെ ആക്ച്വലി കർണാടകയില് ഇവരെ എല്ലാരും സിമ്പിൾ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത്. സോ ഇവരെവിടെയും പടത്തിൽ അത് വെച്ചിട്ടില്ല ആ ടാഗ്. പക്ഷെ എല്ലാരും ഇവരെ വിളിക്കുന്നത് സിമ്പിൾ സ്റ്റാർ. ഇവരെവിടെ പോയാലും അത്രയും സിമ്പിൾ ആയിട്ടേ ഉള്ളൂ, സെറ്റിലായാലും വെളിയിലായാലും.
the internal me shouldn't change coming to film industry because if that changes, then as a writer I might fail someday. As an actor I might fail someday because as soon as that, you know, that extra burden you start carrying on your shoulders, then obviously you will choose the kind of roles you want to play because you don't want to play something which is below your you know, below the baggage what you are carrying. All that. And also as a writer, probably, you know, you understand, you observe different characters, you understand different characters, and then only you can write. Yes, yes. You were Pilli Nalige. Pilli Nalige means Pulikali. Correct. Huli Vesh. Pili in Kannada? Pili, Huli in Kannada. Huli. Okay. Pili, Pili. Pili is Tulu. Tulu. Tulu, Tulu. Okay. Nalike is dance. Dance. Nalike. Okay. We called Tiger as Puli. Puli, We always think that for someone who very excel at something, we called him as Puli. So he is a Puli. All are Puli. Puli. And in what thing you are Pili at? I am? Yeah. I don't know. I mean, I shouldn't call myself. In one thing. I am understanding my own life. Okay. Understanding myself is something which I am, which I want to use, still understand. Not that I have understood myself completely. But yeah, that is something which I can probably claim. That's all. Yeah. Okay. And about you? എനിക്ക് സത്യം അറിയില്ല. ഐ തിങ്ക് ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാ ഇത് എൻറ്റയർ പ്രോസസ്സ് ഈ 5 ഇയേഴ്സ് പ്രോസസ്സായിരുന്നു ചാർലിയുടെ. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഞാൻ എല്ലാവർക്കും ടോർച്ചർ കൊടുത്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. സോ അപ്പം എല്ലാവരും ചിലവരൊക്കെ എന്താ ഇങ്ങനെയുള്ള ചില വേർഡ്സ് ഇതിന് യൂസ് ചെയ്തിട്ടുണ്ട് ചിലവർ, പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, എനിക്കറിയത്തുമില്ല. രക്ഷ ഷെട്ടി ഈസ് ഡയറക്ടർ, writer, actor, and which role you do with more satisfaction? More satisfaction I get if I direct a film, probably. Okay. Because the kind of satisfaction Ulidoru Kandante gave me, I think no other film has given me. Okay. I mean, other films have given me something else. For example, Kirik Party gave me success. Oh, okay. You know, Sriman Narayana gave me a lot of teaching. Even Charlie gave me a lot of teaching. But satisfaction is something which, you know, when you see something of written and directed by, that is the best satisfaction you get as a filmmaker. Yeah. Okay, you know the thing, you know the process, and you are writer, you are director, and how that influenced you as a director or writer? Is there any suggestions or any? Yeah, of course. Because ഞാന് രക്ഷി സാറിൻ്റെ ഒപ്പം ഒരു 6 വർഷമായി ട്രാവൽ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് അവരെ 2 പടത്തിന് ഞാൻ അസോസിയേറ്റ് ആയിരുന്നു. ഋഷഭ് ഷെട്ടി ഡയറക്ട് ചെയ്തതാണ്. കിരിക് പാട്ടിൽ ഞാൻ അസോസിയേറ്റ് ആയി വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എനിക്കറിയാം രക്ഷി ഷെട്ടി എന്താണ് അവർക്ക് ഇഷ്ടം, എന്താണ് അവർക്ക് ഇഷ്ടമില്ലാത്തത്. ഞാൻ അവരെ ഒരു എനിക്കൊരു കഥ ഞാൻ എഴുതാൻ പോകുമ്പോൾ എനിക്കറിയാം ഇത് അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും, എനിക്ക് ആ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സിനിമയിൽ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് വേറെ ചില ടീമിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉളിതോറ് കണ്ടത് ഞാൻ കണ്ടിട്ട് ഞാൻ ഭയങ്കര വലിയൊരു ഫാനായി. ഓക്കെ, ഫസ്റ്റ് ടൈമാണ് ഞാനൊരു അങ്ങനെയുള്ളൊരു മാംഗ്ലൂർ ആ ഒരു റീജിയനിലെ ലാംഗ്വേജ് തുളുവിനെ പിന്നെ ഇല്ല അവിടുത്തെ കന്നഡ എടുത്തിട്ട് അത്ര റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പടമാണ്. സോ എനിക്കറിയില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ട് 1 വർഷത്തിൽ ഞാൻ അവരെ ടീമിൽ ജോയിൻ ആയി. അതിന് പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇവരെല്ലാവരും സിനിമേനെ മാത്രം ശ്വാസിക്കുന്ന ഒരു ടീമായിരുന്നു. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ പിന്നെ എനിക്ക് ആ അവരുടെ വർക്ക് സ്റ്റൈൽ ആയിക്കോട്ടെ, ആ ഡെഡിക്കേഷൻ ആയിക്കോട്ടെ, സോ എൻറ്റയർ പെർസ്പെക്റ്റീവ് അവരെ ഒരു എങ്ങനെ ഒരു ന്യൂ വേവ് കൊണ്ടുവരണം ഫിലിം ഇൻഡസ്ട്രിയിൽ പറയുന്ന, സോ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിൽ ഞാൻ ഇൻസ്പയർ ആയിട്ടുണ്ട്. സോ ഞാൻ സത്യം പറഞ്ഞാൽ ഓക്കെ, ഫുൾ ഫ്ലഡ്ജ് ഒരു ഡയറക്ടറായിട്ട് റൈറ്ററായിട്ട് ഇരിക്കണമെങ്കിൽ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാവണം എന്ന് പറയുന്നത് ഞാൻ ഇവര് രക്ഷി സാറും പിന്നെ അവരുടെ ടീമും എല്ലാം. ഓക്കെ, ഓഡിറ്റ് റിലീസസ് ആൻഡ് തിയേറ്റർ റിലീസസ്, വിച്ച് വൺ യു ഫോൺ ഫോർ? സീ, ദേർ വിൽ ബി എ പ്രോപ്പർ ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ വിച്ച് ഫിലിം ഹാസ് ടു ബി റിലീസ്ഡ് ഇൻ ഓഡിറ്റ് ആൻഡ് വിച്ച് ഫിലിം ഹാസ് ടു കം ഇൻ തിയേറ്റേഴ്സ്. ദ ഫ്യൂച്ചർ ഈസ് സീ, it is there are a lot of advantages, there are a lot of disadvantages. Yes, yes. As well, before, if a new star has to take birth in the film industry,
then his film has to release in theaters and then he is to become a star. Yes. If the film does well, even if the film is good, sometimes the crowd, they can't pull the crowd. And sometimes once the film is out of theaters, then you become a, you know, people get to know about the film. Yeah. But an actor can't become a star that time. Right. I think now there is the situation is such that an actor can become a star on OTT and then he has to travel to theaters and then he can become a star there as well. Yes. So that is the, now every new actor will be born in OTT and then he'll travel to theater. Okay. But at the same time, there is a definitely clear cut distinction between which film I want to watch it watch on OTT, which film I want to watch in theaters. Probably the smaller films will release directly on OTT henceforth, and theatrical films will be, you know, the big budget films or few films which you want to have that experience in theater. Yeah. That kind of a film will come to theaters. Some kind of എന്താ പറയാ മോശമായിട്ടുള്ള ചിലപ്പോ അഭിപ്രായങ്ങൾ ഉണ്ടാവും സിനിമയെ പറ്റി, അല്ലെങ്കിൽ ചിലപ്പോ നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാവും സിനിമയെ പറ്റി. അപ്പൊ ഹൗ യു ബാലൻസ് ദാറ്റ്? മേ ബി യു ആർ ഫസ്റ്റ് ടു ദിസ് ഇൻഡസ്ട്രി, സോ നമ്മൾ ചെയ്യാൻ പോകുമ്പോ ഒരു നല്ല പടം ചെയ്യണമെന്ന് പറയുന്ന ആ ഒരു ഇന്റൻഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സംടൈംസ് എവിടെയോ ഒരു മിസ്റ്റേക്സ് ആവും. ആരും ഒരു ഞാനൊരു മോശപ്പടം ചെയ്യണമെന്ന് പറഞ്ഞ് ആരും ചെയ്യത്തില്ല. എല്ലാരും എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരു നല്ല പടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അവരെ തോട്ട് പ്രോസസ്, ഈച്ച് റൈറ്ററുടെ തോട്ട് പ്രോസസ്, അവർ എത്രത്തോളം അതിൽ ഇൻവോൾവായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അതിനെ ആ ഒരു എക്സിക്യൂട്ട് ചെയ്തിട്ട് അവർ ഫൈനൽ ഔട്ട്പുട്ട് ചെയ്യുന്ന ആ പ്രോസസ്സിൽ എന്തായാലും മിസ്റ്റേക്ക് ആയാൽ ചിലപ്പോൾ അതൊരു ഓഡിയൻസിന്, എനിക്ക് ഒരു ചീത്തപ്പടം, മോശപ്പടം പിന്നെ ഒരു നല്ല പടം എന്ന് പറയുന്നതിനേക്കാളും ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട പടം, ഓഡിയൻസിന് ഇഷ്ടപ്പെടാത്ത പടം എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ആക്ടും തോന്നുന്നുണ്ട്. ആൻഡ് ഐ ഡോണ്ട് നോ കന്നഡ, ബട്ട് ഐ ലേൺ എ വേർഡ്, കാപ്പാടു. കാപ്പാടു, വാട്ട് ഇസ് ഇറ്റ്? കാപ്പാടു, കാപ്പാടു, കാപ്പാടു. Any kapado moments while shooting this movie? Because avaru kapado enna rakshichu njan poi kondu varu etra pravisham parnundu because of Charlie. Yeah, yeah, I saw so many clips with your making video and that's why I learned the word kapado. Yeah, yeah, definitely, especially when we are shooting the climax. I think when I had to run in the snow and I couldn't even wear the snow boots. Okay. They had given me some the same factory boots, a leather boot. Because of the continuity. Continuity. Ah, yeah. Okay. And my legs were getting, you know, frozen after every shot. I had to remove my shoes and, you know, heat my foot. Oh. Because otherwise, you know, it used to get completely blue. Oh. In color, and it used to get wet when I used to you know run. And what they used to do is, because see, all four sides are good sceneries. Okay. So you know, they used to keep the camera like this and make me run like that, and then I, you know, they used to turn the camera like that, and I had to walk. The camera remained there. I had to walk to the other side and again run like that, and that altitude with that oxygen level, with every 4-5 steps, and you know, once you place your foot, it goes like 4-5 feet down, and then you have to run like that. So after every 4-5-6 steps, until they say cut, I used to stop thinking and just run, you know, do my best. And once they say cut, I'm like, I can't even stand. I mean, no, it's so tiring. Yeah. In that altitude. So I think that was the kapado moment for me. So adu mathralla charlinte oppo combination koodathal rakshi sarnanulladu. സോ ആ ടൈമിൽ ഇപ്പോ ഒരുപാട് ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. ഒരു ചാർലിന്റെ ഒപ്പം സ്വിമ്മ് ചെയ്യുന്ന ഒരു പോർഷൻ ഉണ്ട്. ആ സ്വിമ്മ് ചെയ്ത് വെള്ളത്തിൽ ഇവർ രണ്ടുപേരും കളിക്കണം. അപ്പൊ എന്താ ഈ ചാർലി ഇങ്ങനെ കളിച്ച് അതിന്റെ പാവ എടുത്ത് ഇവരെ ഫേസിൽ ഇങ്ങനെ വെച്ചു, അത് നഖമുണ്ടായിരുന്നു, ഇത്ര ഇറച്ചിങ്ങനെ വന്നു. സോ ജസ്റ്റ് ഇവിടെ കണ്ണിന്റെ സൈഡ് വന്നു. പിന്നെ നമ്മൾ വന്ന് ഇവര് ഇങ്ങനെ കണ്ണു പൊത്തിട്ട് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വേഗം വിളിച്ചിട്ട് നോക്കുമ്പോ ഇവിടെ ഇങ്ങനെ ഒരു ഇത്ര ഇറച്ചി പോയിട്ടുണ്ടായിരുന്നു. സോ പിന്നെ അവിടെ മേക്കപ്പൊക്കെ എല്ലാം ചെയ്തില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഒരു ബോബി സിംഹ അവരുണ്ട്, അവരുള്ള ഒരു സീക്വൻസിൽ രാവിലെ ചാർലി ലിക്ക് ചെയ്തിട്ടാണ് ഇവർ എണീപ്പിക്കുന്നത്. സോ അതിലെന്താ ഒരു പ്രാവശ്യം അത് വന്ന് ഫുൾ ഹൈപ്പറായിട്ട് ഇത് ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ചെവിന് അത് കടിച്ചു, ഫുൾ ബ്ലഡ് വരാൻ തുടങ്ങി.
മൊത്തത്തിൽ. ഓക്കെ, പിന്നെ എവറി ടൈം ഇവർ ചാർലിയുമായിട്ടുള്ള കോമ്പിനേഷൻ സീക്വൻസിൽ ഇപ്പോൾ വേർസ്റ്റ് തിങ് ഈസ് ഹി ഈസ് നോട്ട് സാറ്റിസ്ഫൈഡ് വിത്ത് വൺ ഷോട്ട്. ഹി ഈസ് ലൈക്ക് നോ നോ ഇറ്റ് ഡിഡ്ന്റ് കം പ്രോപ്പർലി, നൗ വിൽ ടു ഗോ ഫോർ വൺ മോർ. ഐ ലൈക്ക് ലുക്ക് അറ്റ് ദിസ്, യു കാൻ്റ് ടേക്ക് വൺ മോർ. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സീക്വൻസ് ഉണ്ടല്ലേ ചാർലിന്റെ ഒപ്പം ഉള്ള കോമ്പിനേഷൻ സീക്വൻസിൽ, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഇവ ഞാൻ ഒരു ദിവസം കാരവാനിൽ പോയി നോക്കുമ്പോ ഉണ്ടല്ലേ, ഇവര് ബോഡി ഫുൾ ഇങ്ങനെ ആ സ്ക്രാച്ച് മാർക്കാണ് എല്ലാം ചോന്ന് ചോന്നിട്ടുണ്ട്. എന്നാലും ചിലതൊക്കെ ഇവരൊന്നും പറഞ്ഞിട്ടുമില്ല ഇങ്ങനെ ആയതൊക്കെ. സോ അതാ ഞാൻ പറയുന്നത്, എനിക്ക് വിതൗട്ട് രക്ഷി ഷെട്ടി ചാർലിനെ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. ഞങ്ങള് മലയാള ആളുകൾ ഇത് കാണാൻ പോവാണല്ലോ, അപ്പോ എന്താ പറയാനുള്ളത് മലയാളം കാഴ്ചക്കാരോട്? See, it's a beautiful film, and please come to theaters and watch it. It's a, I think it's an experience where you know, probably you won't get it in any film for a long time now. So you should come to theaters and have that experience. By the end of the film, I'm sure that you know you guys will take something nice home. ഈ പടം ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ ഒരു ഡോഗ് ബേസ്ഡ് മൂവി എന്ന് ചെയ്യുമ്പോൾ ഞാൻ ഇന്ത്യയില് ഏതൊക്കെ പടം വന്നിട്ടുണ്ട് എന്ന് ഒന്ന് സെർച്ച് ചെയ്തു. ഒരു ഡോഗ് സെൻട്രിക് ആയിട്ട് സ്റ്റാർട്ട് ടു എൻഡ് അങ്ങനെയുള്ള ഒരു പടം ഇന്ത്യയില് നമ്മൾക്ക് ഒരു റെഫറൻസ് ഇല്ല, ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് ദ എൻറ്റയർ ടീം ആൾമോസ്റ്റ് 5 years എഫേർട്ട് ഇട്ടിട്ട് ഇതിനെ അച്ചീവ് ചെയ്തത്. ഇപ്പൊ നമ്മളൊരു ഡോഗ് മൂവി എന്ന് പറയുമ്പോൾ കൂടുതൽ നമ്മളെ മൈൻഡിൽ ഹോളിവുഡ് മൂവീസ് ഇങ്ങനെയുള്ളതാണ്, ഹച്ചിക്കോ ഇതൊക്കെ. ഐ തിങ്ക് നമ്മളെ കോൺഫിഡൻസ് എന്തെന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ചാർലി, സോ ഒരു ഡോഗ് മൂവി എന്ന് ഇന്ത്യയിൽ പറയുമ്പോൾ 777 ചാർലി എല്ലാവർക്കും മനസ്സിലേക്ക് വരും എന്ന് പറയുന്ന കോൺഫിഡൻസ് ഉണ്ട്. സോ ഹാപ്പി ടു മീറ്റ് യു ഗൈസ് ആൻഡ് താങ്ക് യു സോ മച്ച്.